പിടിച്ച മീനുകളാട്ടോ. അപ്പം നമ്മൾ പഴം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ചെന്നപ്പോഴേക്കും ഇവിടുത്തെ ചേച്ചി കൊണ്ടുവന്ന് നമുക്ക് കുറച്ച് പഴം തന്നു. അപ്പം നമ്മൾ കഴിച്ചതിൻ്റെ തൊലി അതിനും കൂടി ഇട്ടപ്പോഴേക്കും മീൻ വന്ന് അറ്റാക്ക് ചെയ്ത് തുടങ്ങി. അപ്പം അങ്ങനെയാണെന്ന് പഴം ഇട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് പഴമൊക്കെ എടുത്ത് കുളത്തിൽ കോർത്തങ്ങ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് അങ്ങനെ നമുക്ക് പിടിച്ച മീനാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പഴം ഇട്ടിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നത്. ഒരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. ഇത് കണ്ടോ, പിലോപ്പിയാണ്, അതുപോലെ ചിത്രലാട. ഇവിടത്തെ നിങ്ങൾ കാണുന്ന പോലെ ഒരുപാട് മീനുണ്ട് കേട്ടോ, പിലോപ്പി, ചിത്രലാട, കരിമീൻ. അപ്പോൾ ഇവരെങ്ങനെയാണ് നമ്മൾ പഴം ഇട്ട് പിടിക്കാൻ പോണേന്ന് നോക്കാം കേട്ടോ. ഇത് ഉടക്കി ഇതെന്താ? നൈലോട്ടിയാ? ചിത്രലാടയാ ആണോ? ഇവിടെ നൈലോട്ടി എന്നാ പറയണ ഇതിന്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീനെ നമ്മൾ കരപ്പലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നൈലോട്ടി എന്നാണ് ഇവർ പറയുന്നത്. നമ്മുടെ പിലോപ്പിയുടെ ഒരു വെറൈറ്റി തന്നെ. അപ്പോൾ ഇവനെ നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കാവേ. നന്നായിട്ട് കൊത്തുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീൻ ഇവിടെ ഈ സൈഡിൽ നിൽപ്പുണ്ട്. രോഹു, പിലോപ്പി, അങ്ങനെ ഒരുപാട് മീനുണ്ട്. അപ്പോൾ നമ്മുടെ പഴം കോർത്ത് നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മീൻ സൈഡിൽ കൂടെ നടപ്പുണ്ടേ. അതെന്താ പിന്നെ മറ്റേത് തന്നെയാണോ ഇത്? രോഹു. രോഹു. അങ്ങനെ അടുത്ത രോഹു ഇവിടെ നോക്കിക്കോട്ടെ. നമ്മള് പഴതേ സഞ്ജയ് തിന്നണു, അതിന്റെ പഴം തന്നെ കോർത്ത് ചൂണ്ട് കയറുന്നു. ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. അല്ല, സിലോപ്പി എന്തും പിടിക്കും. ഈ പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സിലോപ്പിക്ക്. ഇതല്ലേ, കുറച്ച് പഴം മേടിച്ചാൽ നമുക്ക് തിന്നാം, ചൂണ്ടയിടാം. പൊളി പൊളി മോനെ, പടക്കി. അയ്യോ, ഇതെന്തുവാ? സമ്മേളനോ? ആർക്കാ വേണ്ട പഴം? പോട്ടെ, ആർക്കാ വേണ്ട പഴം? അങ്ങോട്ട് പോട്ടെ. അങ്ങനെ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴത്തേൽ മീൻ പിടിക്കാം. മോനെ അടുത്തത് വന്നടാ. എന്താ പഴം ഇട്ട? പഴം വന്നൊന്ന് പഴം ഇട്ട് വരെ പിടിച്ചോളി. അയ്യോ, എന്റെ ഫോൺ എന്തി? ചിമിട്ട് അത് വലുത്. എന്നടാ ഇങ്ങോട്ട് വാടാ. മച്ചാമാരതി അടുത്ത ഹെവി സിലോപ്പി അടിച്ചിട്ടുണ്ടോ. പോളി പോളയിലാണേ. നമ്മുടെ സഞ്ജയ്ക്ക് പോളിന്റെ സുഖമായിട്ട് പിടിച്ചു പോയി. പടപടേന്നാണ് പിടിക്കണേ കേട്ടോ. പോളി അതിന്റെ സൈസ് ചിത്രലാടാ. അതന്നെ ചുണ്ടില്ല കണ്ണൻ. പഴത്തേലടിച്ച മീൻ ചുമ്മാ പഴം കോർത്തിട്ടാണ് നമ്മുടെ ചുണ്ടില്ലാക്കണ്ണൻ. പഴം ചുമ്മാ വെറുതെ കോർത്തിട്ട് അത് അപ്പൊ ഇത് കണ്ടോ, പോളില് ഒരു രക്ഷയിൽ ഇടേണ്ട താമസം വന്നിട്ട് പിലോപ്പിയും രോഹൊക്കെ ചുറ്റി നടക്കും. പക്ഷെ കൂടുതലും പിലോപ്പിന്റെ ഒരു ഭംഗിയും നോക്കിയാൽ ഇത് പാലൊക്കെ കറക്റ്റ് ചിത്രലാടയാട്ടായത്. അതിന്റെ ആ ഫിൻസൊക്കെ കണ്ട് എന്ത് രസമാണെന്ന് നോക്കുന്നുണ്ട്. നല്ല ഈ ചേച്ചി കൊണ്ടുവന്ന് നമുക്ക് നല്ല ചുണ്ടില്ലാക്കണ്ണൻ പഴം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് അകത്തേക്ക് പോയി അത് കൊളത്തിട്ടോ വേണ്ടത്. പഴം കൊതിയനായ മീൻ. ഇതെന്തുവാ? പിലോപ്പിയാണേ. പൊളി സൈസുള്ള പിലോപ്പിയാണോ? പിലോപ്പി വരുന്നു. അയ്യോ, ഇത് കണ്ടോ, അങ്ങനെ ഒരു പിലോപ്പി നോക്കാം. അങ്ങനെ പറ മീൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. വണ്ടി വിടും, വലിയ ദൂരേക്കൊന്നും പോകണ്ട. ഇതിന്റെ സൈഡിൽ തന്നെയാണ് നമുക്ക് ഈ പിലോപ്പി അടിക്കുന്നത്. അപ്പൊ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ നമ്മൾ എത്തി. സൈസ് കണ്ടോ, എന്റെ കൈ വെച്ചിട്ട് കൈ കാണാൻ നോക്കി കണ്ടോ, ഈ സൈസ് സാധനമാണ് വന്നേക്കണത്. പൊളി
അടുത്ത എൻ്റെ പൊന്നെ പാട്ട. രോഹു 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 അടുത്ത രോഹു അടുത്ത രോഹു അടുത്ത രോഹു. വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്. ഇത് അടുത്ത രോഹു കയറിട്ടാ. ഒന്നും പറയാനല്ല. വലിച്ചാൻ തുടങ്ങി കഴിയുമ്പോ തീർന്നു ഫിഷിങ്. പഴം അവിടെ നമ്മുടെ ടീംസ് അവിടെ മീൻ പിടുത്തത്തിൽ മുഴുകിയിരിക്കുവാണ്. മത്സരമാണ് അവിടെ, വാശിയേറിയ മത്സരം. ആരാദ്യം മീൻ പിടിക്കുമെന്ന് നോക്കാം. ഇപ്പൊ മാഷൽട്ടേക്ക് സ്കോറിംഗ് ആണ് 2 രോഹുവും 1 പിലോപ്പിയും പിടിച്ചങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മീനൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് മറിയുന്നുണ്ട് നന്നായിട്ട്. അവിടെ ജീമക്കാണോ? പിന്നെയും നമ്മുടെ ബിപിൻ ബ്രോയ്ക്ക് അടുത്ത രോഹുവിന്റെ പരിപാടി കണ്ട ഇവിടെ ഫുൾ. അത് ഈ ഒരു സൈസ് രോഹു കണ്ട ഇവിടെ മൊത്തം കയറി വന്നിരിക്കുന്നത്. അതെ അതെ, ഇവിടെ അരികത്ത് കൂടുതലും ഈ ഒരു സൈസ് ആയിരിക്കും. അവൻ ഐസ് മൂടാണ്ട് ഇങ്ങനെ രാവിലെ ഈ നമ്മുടെ പോൾ റോഡൊക്കെ ഇട്ട് ഇങ്ങോട്ട് വന്ന് കുറച്ച് പേരൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഫിഷ് ചെയ്യാനായിട്ട് സൂപ്പർ ആയിരിക്കും. പെട്ടെന്ന് മീൻ വരുന്നുണ്ട്. അതെ, ഇല്ലെങ്കിൽ ശോകമായിരിക്കുന്നു. ഈ 3 പേര് ഇവിടെ കനത്ത മത്സരത്തിലാണ്. എന്റെ പടയാളി ഇനി എന്ത് നടത്തും എന്നൊന്നും എനിക്കറിയില്ല. ചാരി നിന്നുള്ള പരിപാടികളൊക്കെയാ. എന്റെ പടയാളി അപ്പുറത്തൊരു തൂളിൽ ചാടി നിൽപ്പുണ്ട്. എന്താ ജീവാ? പോൾ റോഡിട്ട് മീനെ പിടിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര ഒരു ഫീലാണ് ആ പോൾ റോഡിൽ മീനെ കിട്ടുമ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ ഇതിവിടെ വളർത്തുന്ന മീനായത് കാരണം ഇഷ്ടംപോലെ ഉണ്ട്. അതേപോലെ തന്നെ എല്ലാം നമ്മൾ എന്ത് കൊടുത്താലും അത് നിങ്ങൾ കൊത്തണ ഒരു രീതിയിലാണ് ഇപ്പൊ പോണത്. പഴത്തേല് നമ്മുടെ അടുത്ത് കണ്ടോ, അടുത്ത പഴത്തേല് ചിമ്മത് കണ്ടോ, ചറ പറയാതാണ് പഴത്തേല് മീൻ കയറുന്നത്. പൊളി പൊളി പൊളി. ആദ്യം കിട്ടിയാൽ അത്രയും സൈസില്ല, എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല സൂപ്പറാ. പൊളി പൊളി പൊളി. ഞാൻ ഇവിടുത്തെ കളം വിടുവാണ്, അതുകൊണ്ട് ഞാൻ ഇവനെ അവസാനമായിട്ട് തിരിച്ചു വിടുന്നു. റിലീസ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു ഫിഷിംഗ് വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ, സീ യു, ടേക്ക് കെയർ, സ്റ്റേ സേഫ്.